എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്കാണ്. ഇതൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് എൽ ജിയും ഹയറും 7 kg നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണ്. രണ്ടിൻ്റെയും ക്വാളിറ്റി നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണ്. രണ്ട് 7 kg ആണ് വന്നിരിക്കുന്നത്. രണ്ട് എൽ ജിയുടെ 4 സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഹയറിന് സ്റ്റാറൊന്നും കൊടുത്തിട്ടില്ല. എൽ ജിക്ക് വരുന്ന 1 year പ്രൊഡക്റ്റ് വാറണ്ടിയാണ്. സെയിം ഹയറിനും അതുപോലെ തന്നെ 1 year പ്രൊഡക്റ്റ് വാറണ്ടിയാണ്. 5 year മോട്ടോർ വാറണ്ടിയാണ് എൽ ജിക്ക് വരുന്നത്. അതുപോലെ തന്നെ ഹയറിനും 5 year മോട്ടോർ വാറണ്ടിയാണ് വരുന്നത്. രണ്ടുപേരുടെയും സർവീസ് നല്ല സർവീസാണ്. പിന്നെ കുറച്ചും കൂടി ബെറ്ററായിട്ട് പറയുകയാണെങ്കിൽ എൽ ജി ആണ് കുറച്ചും കൂടി നല്ല സർവീസ് കേരളത്തിൽ തരുന്നത്. പിന്നെ രണ്ടിൻ്റെയും യൂസ് ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് ഏകദേശം രണ്ട് സെയിം ആണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയറിന് വന്നിരിക്കുന്ന ടഫൻ്റെ ഗ്ലാസ് ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വേണം നമുക്ക് ഓരോന്ന് ഓപ്ഷൻസുകൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. രണ്ടിൻ്റെയും സ്പെഷ്യലായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്. ഇത് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളം കയറാതിരിക്കാനും വെള്ളം പുറത്തേക്ക് പോകാതിരിക്കാനൊക്കെ ഇത് ഉപകാരപ്പെടും. അതുകൂടാതെ നമുക്കിനി എൽ ജിയുടെ നോക്കാം. എൽ ജിയുടെ പ്ലാസ്റ്റിക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. പക്ഷേ ഇത് പെർമനൻ്റ് അല്ല. നമുക്ക് എടുത്ത് മാറ്റാൻ സാധിക്കുന്ന രീതിയിലാണ് എൽ ജി ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഡ്രയർ നമുക്ക് കാണാൻ സാധിക്കും. എൽ ജി രണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൽ ജിക്ക് കുറച്ചും കൂടി വലുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എൽ ജി കുറച്ചും കൂടി വലിപ്പം എൽ ജിക്ക്. അതുകൂടാതെ റേറ്റിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ എൽ ജിക്ക് 14,200 MRP വരുന്നത്. ഹയറിന് വരുന്നത് 13,000 രൂപയാണ് ഹയറിന് വരുന്നത്. നമുക്ക് ഇതിൻ്റെ അകം ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഏരിയയിൽ ഒരു സോപ്പ് പൊടിയും കൂടെ ഹയർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. എന്തായാലും ഇത് വളരെ ഉപകാരമാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് അതിൻ്റെ എന്തെങ്കിലും വേസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്താണ് അടിഞ്ഞു കൊടുത്തത്. നമ്മൾ എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. നമുക്കിനി എൽ ജിയുടെ ഇൻസൈഡ് നോക്കാം. എൽ ജിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഉണ്ട്, അത് ഇതിനകത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. സബ്സ്ക്രൈബ്.